കല്യാണം കല്യാണം വെറുതെ വിടില്ല. എങ്ങനെ നടക്കുമെന്ന് കാണാലോ. അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്? എടാ മാനേജറെ, മറ്റൊരുത്തിന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ അത്രയ്ക്ക് ആഗ്രഹമാണോ നിനക്ക്? വിടില്ല ഞാൻ. എന്നോട് പറ്റില്ലെന്നാണോ വിചാരിച്ചേ? എടാ, എന്നെയാണോ ചലഞ്ച് ചെയ്തത് നീ? ദിവ്യ, നീ സമ്മതിച്ച ഈ കല്യാണം അങ്ങ് നടക്കുമെന്നാണോ? ഞാൻ കൂടെ സമ്മതിക്കണമല്ലോ. ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ ഈ കല്യാണമേ നടക്കാൻ പോകുന്നില്ല. നടത്തില്ല ഞാൻ. കേറി വാ എന്റെ അമ്മേ, എന്നെ സൃഷ്ടിച്ച എന്റെ അമ്മേ. ഈ കല്യാണം നടത്താൻ പോകുന്ന സൂത്രധാരിയെ മുഹൂർത്തത്തിന് നേരമായില്ലേ? ഇവിടേക്ക് എന്തിനാ വന്നേ? ഓ, ഞാനിവിടെ എന്താ ചെയ്യുന്നത് നോക്കാൻ വന്നതാണോ? ഈ കല്യാണം മുടക്കാൻ വേണ്ടി ഫോട്ടോസ്, ലീഗൽ പോയിന്റ്സ്, റെക്കോർഡ്സ് എല്ലാം ചേർത്ത് വെച്ചുകൊണ്ടിരിക്കാൻ ഞാൻ. മോനെ, അമ്മ പറയുന്ന കേൾക്ക്. നീ മറ്റൊന്നും അനുസരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നിന്നെ പ്രസവിച്ച അമ്മ നിന്റെ മുന്നിൽ കെഞ്ചുക. കുറച്ചെങ്കിലും ദയ കാണിക്കും മോനെ. അവൾക്ക് നിന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞതിന് ശേഷം നീ ഇങ്ങനെ വാശി കാണിക്കില്ല മോനെ. അവൾ എങ്ങനെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. ജീവിച്ചോട്ടെ, നന്നായിട്ട് ജീവിച്ചോട്ടെ. പക്ഷെ എനിക്കും കൂടെ ജീവിക്കണ്ടേ? മുഹൂർത്തത്തിന് മുൻപ് ഞാൻ ചോദിച്ചത് എനിക്ക് തന്നാൽ ഈ കല്യാണം ഉറപ്പായിട്ടും നടക്കും. ഇല്ലെങ്കിൽ അവരെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. നാശിപ്പിക്കും ഞാൻ. എന്റെ ഈ ഒരു കണ്ണ് പോയാ എന്റെ എതിരാളിയുടെ 2 കണ്ണും പോണം. അതാ എന്റെ പോളിസി. അവൾ ആദ്യം താലി കെട്ടിയ ഭർത്താവാ ഞാൻ. അവളെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതിനുള്ള അധികാരമുണ്ട് എനിക്ക്. നിയമം, കോടതിയും എല്ലാം ഞാൻ പറയുന്നതേ കേൾക്കൂ. അതൊക്കെ മറികടന്ന് ഏതവനെങ്കിലും വന്ന ആരെങ്കിലും ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്താൻ തീരുമാനിച്ച അവരെയും എന്റെ ഭാര്യയെയും ഒരു മുറിയിൽ പൂട്ടിയിട്ട് പെട്രോൾ അടിച്ച് കത്തിച്ച് കരിക്കും ഞാൻ. എങ്ങനെ നടക്കുമെന്ന് നോക്കാലോ. കാണാലോ. എന്താ ഇത്? പായസം. ഇന്നെന്താണ് സ്പെഷ്യല്? ഇന്ന് നിന്റെ പിറന്നാളല്ലേ മോനെ? തെറ്റ്. ഇന്ന് നിങ്ങളുടെ മരുമകളുടെ കല്യാണ ദിവസം എന്ന് പറയണ്ടേ? നിന്റെ എല്ലാ പിറന്നാളുകൾക്കും എന്റെ കൈകൊണ്ടുണ്ടാക്കിയ പായസം കുടിക്കാൻ നിനക്ക് ഒരുപാട് ഇഷ്ടാ. കുടിക്കും മോനെ. എന്താണ് മമ്മി ഇത്രയും സെൻസേഷണൽ ആയിട്ടുള്ള ഒരു സീൻ സെന്റിമെന്റൽ ആയിട്ട് മാറ്റി കളഞ്ഞല്ലോ? ഓക്കെ, പായസം, ഐ ലൈക്ക് ഇറ്റ്. മരുമകളുടെ കല്യാണം വിട്ടുകളഞ്ഞിട്ട് മകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി വന്ന അതൊക്കെ വിശ്വസിക്കാൻ ഞാൻ വെറും ചീപ്പ് വില്ലൻ അല്ല മമ്മി. ആര് പറഞ്ഞാലും നല്ല ബുദ്ധി വരാത്തവനായതുകൊണ്ട് എന്റെ ബർത്ത്ഡേ ഡെത്ത് ഡേ ആക്കാൻ വേണ്ടിയിട്ട് ഈ പായസത്തില് വിഷം കലക്കിയിട്ടുണ്ടല്ലേ? ആം ഐ റൈറ്റ്? വിഷം കലക്കിയിട്ടില്ലേ? വിഷം കലക്കിയിട്ടുണ്ടോ ഇല്ലേ? പറയാൻ. വിഷം കലക്കിയിട്ടില്ലേ? പറയ്. കലക്കിയിട്ടില്ല? നോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ ആദ്യം കുടിക്കേ. മുന്നിലൂടെ ഞാൻ നടന്നു പോകുമ്പോ പിന്നിക്കൂടെ വരുന്ന എന്റെ നിഴലിനെ പോലും ഞാൻ വിശ്വസിക്കാറില്ല. ഇപ്പൊ പ്രസവിച്ച അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം പോലും സംശയിച്ച് ടെസ്റ്റ് ചെയ്യുന്നതാ എന്നെ പോലെ ബുദ്ധിയുള്ളവരുടെ പ്രോട്ടോകോൾ. ഇതാ പിടിക്ക്, ആദ്യം അമ്മ കുടിക്കേ. ഇപ്പോഴെങ്കിലും നിനക്ക് അമ്മയെ വിശ്വാസമായോ? കുടിക്കേ. ഓക്കെ, ഷുവർ. ഹാപ്പി ബർത്ത്ഡേ ടു മീ. ഹാപ്പി ബർത്ത്. അമ്മ തന്നെ കോരുത്താ. കമോൺ വേഗം.
പായസത്തിൽ മധുരം അല്പം കുറവാണെങ്കിലും കഴിച്ചപ്പോ മനസ്സിനൊരു ആരോഗ്യം വന്നതുപോലെ ഇപ്പൊ ഒരു ധൈര്യമുണ്ട്, ഒരു പവറുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിന്റെ ആയിരിക്കും. ടൈം ഈസ് മൈൻ മമ്മി, ടൈം ഈസ് മൈൻ. സമയം ആരുടെയും കയ്യിലില്ല മോനെ. നമ്മളെല്ലാം സമയത്തിന്റെ കൈകളിൽ ഇരിക്കുക. അവിടെ മുഹൂർത്തത്തിന് സമയമായി. ടാറ്റാ. Something is wrong. Something is wrong. പായസത്തിൽ എന്താ കലക്കിയ? നിന്നെ പോലെ ഒരു ദ്രോഹിയെ പ്രസവിച്ച ആദ്യത്തെ തെറ്റ് ഞാൻ ചെയ്തു. നീ നന്നാവുന്നുള്ള വിശ്വാസത്തില് ദിവ്യയെ പോലെ ഒരു പാവം പെണ്ണിനെ നിനക്ക് തന്ന് രണ്ടാമത്തെ തെറ്റ് ഞാൻ ചെയ്തു. ഇന്ന് ആ 2 തെറ്റുകളും ചെയ്തു പോയതിന് പ്രായശ്ചിത്തമായി ഞാൻ എന്റെ കൈകൊണ്ട് നിനക്ക് വിഷം തന്നിരിക്കുക. നീ ഒരു മനുഷ്യനായി മാറുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു പോയടാ. നീ ജീവനോടിരുന്ന ഈ കല്യാണം നടക്കില്ല. ദിവ്യക്ക് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷവും കിട്ടില്ല. എനിക്കിതല്ലാതെ വേറൊരു വഴിയില്ല. എടാ മോനെ, നിന്നെ പ്രസവിച്ച് വളർത്തിയിട്ടും എന്റെ ഈ കൈകൊണ്ട് തന്നെ നിന്നെ കൊല്ലേണ്ടി വന്നല്ലോടാ. സ്വാമി, മുഹൂർത്തത്തിന് സമയമായി. ചടങ്ങുകൾ ആരംഭിച്ചോളൂ. അമ്മ വന്നിട്ട് പോയി. മോനെ, ഈശ്വര, സ്വന്തം മകനെ തന്നെ എന്റെ ഈ കൈ കൊണ്ട് കൊല്ലേണ്ട അവസ്ഥ എനിക്ക് എന്തിനാ ഈശ്വര തന്നത്? എന്താ പറ്റിയ അമ്മേ? അമ്മേ, മോളെ, അമ്മ എന്താ പറ്റിയ? പൃഥ്വി ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തില് തടസ്സമായിട്ട് വരില്ല. ഞാൻ പ്രസവിച്ച മകനെ വിഷം കൊടുത്ത് ഞാൻ തന്നെ കൊന്നു. അവനെ പ്രസവിച്ചെന്ന തെറ്റിന് ഞാനും വിഷം. അമ്മേ,